പുള്ളി കേട്ട് തുടങ്ങിയ, കേൾക്കാൻ കഴിയാതിരുന്നിട്ട് കേട്ട് തുടങ്ങിയ കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് വീണ്ടും കേൾക്കാറാകുന്നതിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ സങ്കടത്തെക്കുറിച്ച്. കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ കഴിഞ്ഞ കുട്ടികൾ ശ്രവണ ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണിക്കായി കാത്തിരിപ്പ് തുടരുന്നു. ഉപകരണങ്ങൾ വൈകാതെ നൽകുമെന്ന് ആരോഗ്യമന്ത്രി ഉറപ്പു നൽകുമ്പോഴും നടപടികൾ വേഗത്തിലല്ല. ഒരു വർഷം മുമ്പ് അപേക്ഷ നൽകിയ കുട്ടികൾ പോലും കേൾവി തിരിച്ചു കിട്ടാതെ സങ്കടത്തിലാണ്. കണ്ണൂർ ഇളയാവൂരിലെ അനുഷ്ക അവരിൽ ഒരാളാണ്. അനുഷ്കയ്ക്ക് കേൾക്കാമായിരുന്നു അച്ഛനും അച്ചാച്ചനുമെല്ലാം ചോദിക്കുന്നതും പറയുന്നതും. ഇപ്പം പറഞ്ഞാലും പെട്ടെന്ന് മനസ്സിലാകുന്നില്ലപ്പ. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവളുടെ കാതടഞ്ഞു. കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്ത ഉപകരണങ്ങൾ കേടായി. 10 വർഷമായി കേട്ട ശബ്ദങ്ങൾ അകന്നു. സ്കൂളിൽ പോകാതായി. അധികം മിണ്ടാതെയുമായി. ചില സമയത്ത് മടിയാണ്, കേൾക്കുന്നില്ല, ടീച്ചർ പറയൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു പോവില്ല. ഞാനിപ്പോൾ അളപ്പ് വീട്ടുന്നാ വീണ്ടപ്പോൾ എനിക്ക് കേൾക്കുന്നില്ല. കേൾക്കുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് സങ്കടം. പറയുന്നതല്ലോ ഒന്നും മനസ്സിലാവും. ടി വി ഒക്കെ ഇങ്ങനെ വെറുതെ കണ്ടിരിക്കും, അത്ര അങ്ങനെയൊക്കെ ഉള്ളൂ. കേൾവിയിലേക്ക് മടങ്ങാൻ എന്തു ചെയ്യും? ഉപകരണങ്ങൾ നന്നാക്കാൻ 1.25 ലക്ഷം വേണം. നന്നാക്കി എടുക്കണം. നമുക്ക് സാധിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഇത്രയും കാലങ്ങൾ നിന്നുപോയത്. വരുമാനമൊന്നുമില്ല, അതുകൊണ്ടാണ് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റാതെ. വർക്ക്ഷോപ്പിലെ കരിയേറ്റ ജീവിതം കൊണ്ട് അച്ഛന് താങ്ങാവുന്നതല്ലത്. കഴിഞ്ഞ വർഷം നവംബറിൽ തകരാർ വന്നയുടൻ സർക്കാരിൽ അപേക്ഷ നൽകി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വഴി സാമൂഹിക സുരക്ഷാ മിഷനിൽ അനുഷ്കയുടെ പേരിൽ കണ്ണൂർ കോർപ്പറേഷനും മിഷനിലേക്ക് പണമടച്ചു. ആരും പക്ഷേ കണ്ടില്ല, കേട്ടില്ല. 10 വർഷമായിരുന്നു തുടക്കത്തിൽ മിഷിൻ്റെ വാറണ്ടി പറഞ്ഞ്. 10 വർഷമായപ്പോൾ കേടായത്. കോക്ലിയർ ഫ്രീഡം മിഷൻ എന്ന് പറയുന്നത് ഡിസംബറിൽ നിർത്തലാക്കുന്നതാണ്. അപ്പോൾ അതിലടക്കുന്നതായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം സർക്കാർ ചോദിച്ചപ്പോൾ പറയുന്നത് കമ്പനികളായിട്ട് ചർച്ച നടക്കുമെന്നാണ് പറയുന്നത്. ശ്രുതി തരംഗം പദ്ധതി സാമൂഹിക സുരക്ഷാ മിഷനിൽ നിന്ന് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്ക് കീഴിലായി. ഫണ്ട് കൈമാറ്റവും കമ്പനികളുമായി ധാരണയിലെത്താത്തതും തടസ്സങ്ങളായി. ഏറ്റവും ഒടുവിൽ കമ്പനികളുമായി കരാറായെന്ന് ആരോഗ്യവകുപ്പ് പറയുന്നു. പക്ഷേ കുട്ടികൾക്ക് ഉപകരണങ്ങൾ കിട്ടിയിട്ടില്ല. അത് വൈകുന്തോറും സങ്കടമാകുന്നത് അനുഷ്കയെപ്പോലെ 360 കുട്ടികളാണ്. അനുഷ്കയ്ക്ക് കേൾക്കണം. അനുഷ്കയെപ്പോലുള്ള കുട്ടികളെ ഇനിയും വൈകാതെ സർക്കാരും കേൾക്കണം. കണ്ണൂരിൽ നിന്ന് വിപിൻ മുരളിക്കൊപ്പം ശ്രാവൺ, ഈശാനെറ്റ് ന്യൂസ്.